GTMന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് മഡ് റണ്ണർ എന്ന് പറഞ്ഞൊരു ഓഫ് റോഡിങ് ഗെയിമാണ്. ഞാനപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു 5 മിനിറ്റ്സ് ഗെയിം പ്ലേ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഗെയിം. അപ്പോൾ അവർ കുറച്ച് ചലഞ്ചസ് തരും നമുക്ക്. വളരെ നല്ല മികച്ചൊരു ഗ്രാഫിക്സ് ഉള്ളൊരു ഗെയിമാണ്. ഇത് നമുക്ക് ഒരുവിധം ഗ്രാഫിക്സ് കാർഡ് ഇല്ലെങ്കിലും ഇൻറ്റിഗ്രേറ്റഡ് ഗ്രാഫിക്സ് വെച്ച് കളിക്കാൻ പറ്റുന്നൊരു ഗെയിം തന്നെയാണ്. ഞാൻ ഇതൊരു ചലഞ്ചായിട്ടൊന്നും കാണിച്ചു തരുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഗെയിം പ്ലേ കാണിച്ചു തരാം. വണ്ടി കയറുന്നില്ല, നമുക്ക് 4 വീൽ കൊടുക്കാം. ഇത് ഓഫ് റോഡിങ് ഗെയിം ആയതുകൊണ്ട് തന്നെ ഈ ഓഫ് റോഡ് ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ ഓഫ് റോഡിങ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു ഗെയിം തന്നെയാണ്. പിന്നെ ഈ ഗെയിമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനാണ്. അത് നമ്മൾ മൗസ് വെച്ചിട്ടാണ് ചേഞ്ച് ചെയ്യുന്നത് ഗിയർ. പിന്നെ ഈ ഗെയിമിൽ പറയാനാണെങ്കിൽ ഇതിൽ വണ്ടിയുടെ സസ്പെൻഷനും അതേപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ഗെയിം തന്നെയായിരിക്കും ഇത്. എങ്കിലും ഞാൻ അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഗെയിം പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗെയിം പ്ലേ തീർന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.